സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ നിലനിർത്തുക, 18% DA കുടിശ്ശിക നൽകുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പണിമുടക്ക് നടത്തിയത്. നവകേരളത്തെ നരക കേരളം ആക്കിയെന്ന് NGO സംഘ് സംസ്ഥാന സെക്രട്ടറി സജീവൻ ചാത്തോത്ത് പറഞ്ഞു. സൂചനാ പണിമുടക്ക് നടത്തിയ ഫെറ്റോ ജീവനക്കാരുടെയും അധ്യാപകരുടെയും പൊതുയോഗം കണ്ണൂർ സിവിൽ സ്റ്റേഷൻ പരിസരത്ത് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഇദ്ദേഹം. NTU ജില്ലാ പ്രസിഡന്റ് മനോജ് മണ്ണേരി, NGO ജില്ലാ സെക്രട്ടറി എം നാരായണൻ, NGO സംഘ് സംസ്ഥാന സമിതി അംഗം ജയപ്രകാശ്, KGO സംഘ് ജില്ലാ പ്രസിഡന്റ് സുനിൽകുമാർ എന്നിവർ പ്രസംഗിച്ചു. പ്രകടനത്തിന് NGO സംസ്ഥാന സെക്രട്ടറി സജീവൻ ചാത്തോത്ത്, NGO സംഘ് ജില്ലാ പ്രസിഡന്റ് RK പ്രമോദ്, NTU ജില്ലാ പ്രസിഡന്റ് മനോജ് മണ്ണേരി, NGO സംഘ് ജില്ലാ സെക്രട്ടറി എം നാരായണൻ, KK സദാനന്ദൻ, രജിലേഷ് മാറോളി തുടങ്ങിയവർ നേതൃത്വം നൽകി. UDFും LDFും സർക്കാരുകൾ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നാളിതുവരെ ഒരു ഗവൺമെൻറ്റും ചെയ്യാത്ത രീതിയിലുള്ള ആനുകൂല്യ നിഷേധമാണ് അല്ലെങ്കിൽ ദ്രോഹമാണ് നമ്മുടെ സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കുമെതിരെ ഈ സർക്കാർ നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. നമ്മുടെ എല്ലാ ആനുകൂല്യങ്ങളും നിഷേധിച്ചുകൊണ്ടിരിക്കുകയോ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ മരവിപ്പിച്ചുകൊണ്ടിരിക്കുകയോ ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിലെ സിവിൽ സർവീസ് രംഗത്ത് നിലനിൽക്കുന്നത്. സിവിൽ സർവീസിൻ്റെ അന്ത്യം കുറിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സർക്കാർ ഒരുങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഈ കഴിഞ്ഞ മാസം നമുക്കറിയാം, PSC അപേക്ഷ ക്ഷണിച്ചു, LD ക്ലർക്കിൻ്റെ അപേക്ഷ ക്ഷണിച്ചു. സാധാരണഗതിയിൽ എല്ലാ വർഷവും PSC അപേക്ഷ ക്ഷണിച്ചു കഴിഞ്ഞാൽ LDC അപേക്ഷിക്കുന്നവരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ് ചെയ്യാറ്. പക്ഷേ ഈ വർഷം 462,000 അപേക്ഷകർ കുറവായിട്ടാണ് ഉണ്ടായത്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ സിവിൽ സർവീസിൻ്റെ ആകർഷണ ഈ സർക്കാർ ഇല്ലാതാക്കി എന്നുള്ളതാണ്.